ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ വീട്ടിലെ കിച്ചൺ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെന്താ അത്ര വലിയ സംഭവമാണോ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഈ വീട് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ എൻ്റേതായ രീതിയിൽ വളരെ ചിലവ് കുറച്ചിട്ട് കിച്ചണെ മോഡിഫൈ ചെയ്യാനാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീടിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയിട്ടൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഈ വീഡിയോ കാണുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെന്താ, ചാനൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞൻ ബെൽ ബട്ടൺ കാണാം, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഈ കിച്ചൺ എങ്ങനെ ഞാൻ ഇതിലേക്ക് മാറ്റിയെന്നും കൂടി നിങ്ങൾ കാണുക, അപ്പം മാത്രമേ നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. ഈ കിച്ചൻ്റെ പഴയ അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുകൂടി കാണണം. എന്നിട്ട് അത് എങ്ങനെ ഞാൻ ഇതിലേക്ക് മാറ്റിയെന്ന് ഞാൻ അതിൽ കാണിക്കുന്നുണ്ടേ. ഇപ്പം ഞാൻ ഇപ്പോഴത്തെ എൻ്റെ കിച്ചണാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് കിച്ചൻ്റെ അകത്തേക്ക് കയറാം, അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ കതക് പ്ലൈവുഡാണ് കേട്ടോ. ഇതും ഞാൻ പെയിൻ്റല്ല പ്രൈമർ അടിച്ചെടുത്തിരിക്കുവാണ്. നമുക്ക് കിച്ചൺ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ അകത്തേക്ക് കയറുമ്പോഴുള്ള അവസ്ഥ, ഇപ്പോഴത്തെ എൻ്റെ കിച്ചൺ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇവിടെ അടുപ്പാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, ടൈലിൻ്റെ കുഞ്ഞൻ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അപ്പോൾ ഇവിടെ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് കുറച്ച് ചിത്രപ്പണികളൊക്കെ ചെയ്ത് ഞാൻ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയിൽ മുഴുവനായിട്ട് ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കറുത്ത പെയിൻറ്റ് സെലക്ട് ചെയ്തതെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പഴയ കിച്ചൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഈ പെയിൻറ്റ് അടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവും. പിന്നെ ഇവിടെ 4 സൈഡിലും ഗ്രില്ലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പകൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര ഓവർ വെട്ടമാണ്. അപ്പം ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാത്രി വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ 2 ചെടി വെച്ചിട്ടുണ്ട്. ഇത് സ്പ്രിംഗ് ഓണിയൻ ആണ്, കുഞ്ഞുള്ളിയില്ലേ, അതാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ ഈ ഒരു സംഭവം ഞാൻ നട്ടിട്ട്. ഇതിന്ന് ഇങ്ങനെ നന്നായിട്ട് ലീഫ് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഇവിടെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇപ്പുറത്തായിട്ട് സോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ് തന്നെ ഞാനിവിടെ കുപ്പിയിലാക്കിയും വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നിങ്ങളൊരു വെള്ള സ്പോട്ട് കാണുന്നില്ലേ, ഇത് മണി പ്ലാന്റിൻ്റെ മോഡലല്ല കേട്ടോ. ഞാൻ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് പെയിൻറ്റ് വീണതാണ്. ആ സമയത്ത് ഞാൻ കണ്ടില്ല. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, പോകുന്നില്ല. പിന്നെ ഇത് സ്ലാബാണ്. ഈ സ്ലാബും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പഴയ അവസ്ഥയും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ലാബ്. അതിനുശേഷം ഈ സൈഡിനായിട്ട് കുറച്ച് പാത്രങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് എടുക്കാനുള്ളത് മാത്രമാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞ് സ്റ്റാൻഡിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ സ്റ്റാൻഡിൻ്റെ തന്നെ 3 തട്ട് കാണുമല്ലോ, ബാക്കി സ്റ്റാൻഡിൽ ഞാൻ അതിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വെച്ചേക്കുന്നത്. അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കർട്ടൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കർട്ടൻ അല്ലാണ്ട് മറ്റൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഒരു കർട്ടൻ ഇട്ടിരിക്കുന്നത്. ഇതൊരു സാരിയാണ്, ഒരു സിൽക്കിൻ്റെ ഒക്കെ പോലത്തെ തുണിയാണ്. അപ്പോൾ അതാണ് കർട്ടൻ ആക്കിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അടുപ്പിൻ്റെ സൈഡിൽ തുണി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകത്തില്ലേ എന്ന്. ഇത് ഞാൻ തീ കത്തിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതിന് ശേഷമാണ് ചെയ്യുന്നത്. അങ്ങനെ മാറ്റാനുള്ള സംവിധാനം അതിലുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ആയിട്ട് ഒരു പടം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഫാബ്രിക് പെയിൻറ് യൂസ് ചെയ്തിട്ട് പെയിൻറ് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ തന്നെയാണ് ഇത് ചെയ്തത്. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തത് എന്നതിൻ്റെ ബാക്കിലുള്ള ബാക്ക് സ്റ്റോറിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അതിനുശേഷം ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു പടവും ഇപ്പുറത്തെ സൈഡിനായിട്ട് ഇങ്ങനൊരു സംഭവമാണ് ചെയ്തത്. ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. ഇത് ഞാൻ കുറച്ച് കളേഴ്സ് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഡോട്ടിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. ഒരുപാട് എഫേർട്ട് എടുത്ത് വരച്ചൊന്നുമല്ല. ശേഷം ഇവിടെ ബോട്ടിൽസ് എല്ലാം പെയിൻറ് ചെയ്തിട്ട് അതിൽ ഓരോന്നിൻ്റെയും പേര് എഴുതിയിട്ട് അതങ്ങനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ലവ് നിങ്ങൾ കാണുന്നില്ലേ, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ബ്ലാക്കിൽ റെഡ് ഇത് ലവ് വരച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് വരച്ചിരിക്കുന്നതെന്നും കാണിച്ചു തരാം. അത് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ.
അപ്പോൾ അതെങ്ങനെ ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ ആയിട്ടാണ് ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു സ്പേസാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാം കൂടി ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് ഇവിടെയാണ് സിങ്ക് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗം നിങ്ങൾ കാണുന്നില്ല, ഞാൻ പെയിൻ്റ് അടിച്ചിരിക്കുന്നതിൽ ആ ഒരു സ്പോട്ട് അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് കാരണം വെള്ളം ഒരുപാട് എപ്പോഴും വീഴുന്നതുകൊണ്ട് ചിലപ്പോൾ പെയിൻ്റ് ആയതുകൊണ്ട് ഇളകിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒരു പിക്ചർ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഞാനൊരു എന്താ പറയുക, വൈറ്റും റെഡും കൂടി ഒരു പിങ്കിഷ് കളറ്, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു വൈറ്റിൽ നിന്ന് ഒരു ഇച്ചിരി ഒരു കളർ മാറ്റിയിട്ടാണ് ഞാൻ ഇവിടെ ലവൊക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ടാണ് ഉപ്പിൻ്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കറികളിലും എല്ലാത്തിനും ഉപ്പിന് ആവശ്യം വരും. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് അത് മാത്രമായിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു പടവും വരച്ചു കൊടുത്തിട്ടുണ്ട്. 4 ചുവരിലും ഞാൻ ഓരോ പിക്ചർ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇപ്പോഴത്തെ കിച്ചൺ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കിച്ചണാണ് ഇപ്പോൾ. ഇതിനു മുന്നേ എനിക്ക് അത്ര തന്നെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലവും കിച്ചൺ തന്നെയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കത് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എന്താ പറയുക, വലിച്ചു വാരി ഒരു സ്പേസ് ആയിരുന്നു എൻ്റെ കിച്ചണെന്ന്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടിട്ട് നിങ്ങൾ പറയട്ടോ അഭിപ്രായം, അതിൽ നിന്ന് എത്രത്തോളം മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറയാം. അപ്പം നമുക്ക് പഴയ കിച്ചണിലേക്ക് പോവാം. പഴയ കിച്ചൺ കണ്ടാലോ? ഇതായിരുന്നു എൻ്റെ പഴയ കിച്ചൺ. കയറുന്ന സമയത്ത് ഈ ഒരു കാഴ്ചയാവും കാണുന്നത്. വളരെ വലിച്ചു വാരിയിട്ട് ഇതിൻ്റെ അടിയിലുള്ള സാധനങ്ങളൊക്കെ എവിടെ ഉൾക്കൊള്ളിക്കണം എന്നറിയാണ്ട് എന്താ പറയുക, ഇങ്ങനെ ഇട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നേ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്ഥലം ടൈലൊന്നും ഇട്ടിട്ടില്ല, എന്താ പറയുക, ഒന്നിനും ഒരു സൗകര്യമില്ല ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതിനി എന്തൊരു ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എനിക്ക് രാവിലെ ഇങ്ങോട്ട് വരുന്നത് ഏറ്റവും മടിയുള്ളൊരു സംഭവമാണ്. ഇവിടെയാണെങ്കിൽ ഒന്നും വെക്കാനും എടുക്കാനും ഒന്നും സ്ഥലം ഇല്ലാത്ത പോലെയായിരുന്നു. എനിക്ക് ഇഷ്ടമേ അല്ല ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് മടി പിടിക്കും, ജോലി ചെയ്യാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് കറുത്ത പെയിൻറ് ചൂസ് ചെയ്തതെന്ന്. ഓക്കെ, ഈ അടുപ്പിൻ്റെ ഭാഗത്തായാലും അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും കാരി പിടിച്ചിട്ട് ഒരു വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറുത്ത പെയിന്റ് അല്ലാണ്ട് എനിക്ക് മറ്റൊരു പെയിന്റ് മാറ്റി ചിന്തിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇവിടെയൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഇനി പെയിന്റ് അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഇൻഡിഗോയുടെ പെയിന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് 180 രൂപയാണ് കേട്ടോ വില വരുന്നത്. 180 രൂപ. അപ്പോൾ ഒരുവിധം പെയിന്റിനൊക്കെ ഈ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ കളേഴ്സ് മാറുന്നതിനനുസരിച്ചിട്ട് പെയിന്റിന്റെ വിലയിൽ മാറ്റം വരും. എന്നാലും റെഡൊക്കെ ഒഴിച്ചിട്ട് ബാക്കി ഒരുവിധം എല്ലാ പെയിന്റുകളും 200 രൂപയ്ക്കകത്ത് തന്നെ നമുക്ക് 1 ലിറ്റർ വാങ്ങിക്കാനായിട്ട് പറ്റും. എനിക്ക് എൻ്റെ അടുക്കള മുഴുവനായിട്ട് പെയിന്റ് ചെയ്യാൻ വേണ്ടി 1 ലിറ്റർ പെയിന്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ സ്പേസ് കൂടുന്നതിനനുസരിച്ചിട്ട് ആ ഒരു അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെയാവും പെയിന്റ് ഉണ്ടാവുക. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1 ഗ്ലാസോളം വെള്ളം ഒഴിക്കാനായിട്ട് പറ്റും. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് ചെയ്യണ സമയത്ത് പെയിന്റ് ഒരു വലിയ ടിന്നിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കാണിച്ചത് മണ്ടത്തരമാണ്. അപ്പോൾ എനിക്കിത് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിന്റ് കംപ്ലീറ്റ് ആയിട്ട് അടുക്കള കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അടിക്കും. ആദ്യം ഞാൻ വിചാരിച്ചത് 2 ചുവര് അങ്ങനെ അടിക്കാമെന്ന്, അതായത് 2 ചുവര് കറുപ്പടിച്ചിട്ട് 2 ചുവര് മാറ്റി അടിക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും അടുക്കളയില്ലേ നമ്മൾ എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുന്ന സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. മിക്സി ഇടുന്ന സമയത്ത് ഒക്കെ അതിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വേറൊരു പെയിന്റാണ് അടിക്കുന്നതെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കറ പിടിക്കും. ലൈറ്റ് കളേഴ്സൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളറ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ 1 ഗ്ലാസ് മുഴുവനായിട്ട് വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. ഒരുപാട് വെള്ളം കൂടി പോകരുതേ. ഇതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പെയിന്റ് ചെയ്തെടുക്കാം. ഓരോ അറ്റത്തുനിന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ബ്രഷ് വെച്ച് പെയിന്റ് ചെയ്യാം, അതുപോലെ തന്നെ റോളർ യൂസ് ചെയ്തിട്ടും പെയിന്റ് ചെയ്യാം. റോളറിനും അധികം വിലയൊന്നും വരില്ല. ഒരു 100 സംതിങ് രൂപയൊക്കെ തന്നെ റോളറിനും ഉണ്ടാവുള്ളൂ. റോളർ വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് ഹൈറ്റൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് റോളറാണ് ഏറ്റവും എളുപ്പം. എനിക്കിപ്പോൾ ഹൈറ്റ് കുറവാണ്, അതുപോലെ തന്നെ ഏരിയയും കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. എനിക്ക് അത്രയ്ക്ക് പെയിന്റ് ചെയ്യാനുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് പെയിൻറ് ചെയ്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് പെയിൻറ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുക്കള കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെ പെയിൻറ് ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തം ഞാൻ പെയിൻറ് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ നമുക്ക് ആ ഒരു പെയിൻറ്റിങ് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ മുഴുവൻ പെയിൻറ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇപ്പോഴത്തെ ലുക്കെന്ന്. അപ്പം നിങ്ങളെൻ്റെ പഴയ അടുക്കള മനസ്സിൽ വെച്ചിട്ട് വേണം ഇനി മുമ്പോട്ടുള്ള സംഭവങ്ങൾ ഓരോന്നും നോക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ മുഴുവനായിട്ട് ഞാനിങ്ങനെ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ചുമര് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒന്നുകിൽ താഴെ ഈ ഒരു ഡയറക്ഷനിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്ക് ഒരു വിധത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളതങ്ങനെ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇനി മുഴുവനായിട്ട് ഞാൻ പെയിൻറ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ മുഴുവൻ പെയിൻറ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബ്ലാക്ക് കളറ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നിഗൂഢമായ സ്ഥലമായിട്ട് മാറിയില്ലേ, ഫുള്ള് ബ്ലാക്കാണ്. അതിനുശേഷം ഇനി നമുക്കിതിൽ ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഞാനൊരു പടം വരച്ചിട്ടിട്ടുണ്ട്. ഈ പടം വരയ്ക്കുന്നതും പെയിൻറ് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ ട്രൈപ്പോഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുത്തു തരാനും ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇത് ഫോണിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് പെയിൻറ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ബ്രഷ് യൂസ് ചെയ്ത് ഫാബ്രിക് പെയിൻറ് യൂസ് ചെയ്തിട്ടാണ് ഈ പെയിൻറ് എല്ലാം ചെയ്തേക്കുന്നത്. ഈ ബ്ലാക്ക് പെയിൻറ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാം ചെയ്തിരിക്കുന്നത് ഫാബ്രിക് പെയിൻറിലാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു മോഡിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഫാബ്രിക് പെയിൻറ് പെട്ടെന്ന് അങ്ങനെ ഇളകി പോകത്തൊന്നുമില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് പെയിൻറ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. വെള്ളമൊക്കെ യൂസ് ചെയ്ത് ഈ എന്താ പറയുക, സ്ലാബിൻ്റെ പുറകായാലും ഈ ഒരു സൈഡായാലും ഒക്കെ ഞാൻ തുടച്ചൊക്കെ മാറ്റി നോക്കിയിട്ടുണ്ട്. അധികം അങ്ങനെ പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് എങ്ങനെയാണ് പെയിൻറ് ചെയ്തതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വരച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പെയിൻറ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫാബ്രിക് പെയിൻറ് ആയാലും നമുക്ക് ഒരുപാട് കളേഴ്സ് വാങ്ങണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള കളറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല കളേഴ്സ് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ വൈറ്റ് കളറ് പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി യൂസ് ചെയ്തതിൽ ഈ വൈറ്റ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പല കളേഴ്സിനെയും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരു ലൈറ്റ് ഷെയ്ഡിലോട്ട് കൊണ്ടുവരാം. പിന്നെ ബ്ലാക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഡാർക്ക് ഷെയ്ഡിലോട്ട് കൊണ്ടുപോകാം. അങ്ങനെ നമുക്ക് കയ്യിലുള്ള കളേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് പല കളറുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ഞാൻ ഇവിടെ ഈ ഒരു പൈപ്പിൻ്റെ സൈഡിനായിട്ട് ഈ ഒരു പെയിൻ്റാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പം ഞാൻ ചോക്ക് യൂസ് ചെയ്തിട്ട് വരച്ച് ആ ഒരു വരച്ച രീതിയിൽ തന്നെ ഒന്നുമല്ല ഞാൻ പെയിൻറ് ചെയ്യുന്നത്. വരച്ചിട്ട് പിന്നെ പെയിൻറ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനങ്ങ് ചെയ്ത് പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രം ഇങ്ങനെ ഇടുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് ആ ഒരു ഇതിൽ അങ്ങ് പെയിൻറ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, ബാക്കിയൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്ര മാത്രം നിങ്ങളെ കാണിച്ചു തരാൻ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ആവുന്നു. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പെയിൻറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെയൊക്കെ. അതിനുശേഷം നമ്മളിനി സ്ലാബ് എങ്ങനെയാണ് ചെയ്തേക്കുന്നത് നോക്കാം. ഇതായിരുന്നു എൻ്റെ പഴയ സ്ലാബ്. അപ്പം നിങ്ങൾ പുതിയ സ്ലാബ് എങ്ങനെയാണെന്ന് ആലോചിക്കണം, എന്നിട്ട് വേണം ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, വെള്ളമൊക്കെ വീണ് നനഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് പെയിൻറ്, അതായത് ഓടിനടിക്കുന്ന പെയിൻ്റാണിത്. ഓടിന് അടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതിൻ്റെ ബാക്കി വന്നതാണ്. അപ്പം ആ ഒരു പെയിൻ്റാണ് ഞാൻ ഇതിൻ്റെ പുറത്ത് അടിക്കാനായിട്ട് പോകുന്നത്. ഇത് അടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വാട്ടർ പ്രൂഫാണ്. ഓട് ഇപ്പം നമ്മൾ ഇടുന്ന സമയത്ത് മഴയൊക്കെ പെയ്ത് അങ്ങനെയൊക്കെ പെട്ടെന്ന് അത് കളർ പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെയിൻറ് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മണ്ടയിൽ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സ്ലാബിൽ മുഴുവനായിട്ട് ഈ ഒരു പെയിൻറ് തന്നെ അടിക്കും. ഞാൻ ഇതിന് മുമ്പ് ഇതിൽ ഇടാൻ വേണ്ടിയിട്ട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് വാൾപേപ്പേഴ്സൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനൊക്കെ നല്ല എമൗണ്ട് ആവും. ഇത്രയും ഒരു ഏരിയയിൽ ചെയ്തു വരുമ്പോഴത്തേക്ക് നല്ല പൈസയാവും. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണം. പക്ഷെ അതൊന്നും പെർഫെക്റ്റ് ആവത്തില്ല. വെള്ളമൊക്കെ വീണ് അതിൻ്റെ അടി ഇങ്ങനെ നനഞ്ഞിട്ട് ചീത്തയായി പോവും. അതുകൊണ്ട് ഞാൻ അതും ഒഴിവാക്കി.
പെയിൻറ് തന്നെ മതിയെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഈ പെയിൻറ് ആകുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വീണാൽ നമുക്കത് തുടച്ച് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ പെയിൻറ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഈ സ്ലാബിലൊരു സ്പോട്ട് കണ്ടു കാണും, കുറച്ചിങ്ങനെ പല കളേഴ്സിലുള്ള സ്പോട്ടുകൾ. അത് ഇട്ടിരിക്കുന്നത് ഫാബ്രിക് പെയിൻറ് യൂസ് ചെയ്തിട്ടാണ്. പക്ഷെ അതങ്ങനെ ഇളകി പോയിട്ടൊന്നും ഇല്ല കേട്ടോ. ഫാബ്രിക് പെയിൻറ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ വൈറ്റ് കളർ, ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് വൈറ്റ് കളർ പെയിൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്, ആ പെയിൻറ്റിലേക്ക് ഈ ഓരോ കളറ് ഫാബ്രിക് പെയിൻറ് മിക്സ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറേ കൂടി ലാസ്റ്റ് ചെയ്യും. മനസ്സിലായോ? പെയിൻറ്റിൻ്റെ അകത്തേക്ക് ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഫാബ്രിക് പെയിൻറ് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് അങ്ങനെ ഇളകി പോരത്തില്ല. അപ്പോൾ ഇത് സ്ലാബ് മുഴുവനായിട്ട് ഇതുപോലെ ഇങ്ങനെ പെയിൻറ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് ഞാൻ ആ സ്പോട്ടുകളെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ പെയിൻറ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അടുക്കളയുടെ വിശേഷങ്ങൾ ഉള്ളത്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള ആ ഒരു കർട്ടൻ ഞാൻ പറഞ്ഞില്ലേ, അതിട്ട് കൊടുത്തിരിക്കുന്നതും സാരിയിലാണ്. സാരി വെച്ചിട്ട് കർട്ടൻ ഇതുപോലെ ചെയ്ത് കൊടുത്തേക്കാണ്. അതിനുശേഷം നമുക്കിനി ലവ് എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. അത് വളരെ സിമ്പിളാണ്. ഇതുപോലൊരു കാർഡ്ബോർഡിൽ ലവിൻ്റെ മോഡൽ വെട്ടിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് പെയിൻറ് ചെയ്ത് കൊടുക്കുക. ഇതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ലവ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു സൈഡ് റെഡും ഒരു സൈഡ് വൈറ്റും ആണ് ചെയ്തേക്കുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോയിലൂടെ നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.